എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനീത. വെൽക്കം ബാക്ക് ടു വിനി ഈസി റെസിപ്പി. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണതേ നല്ല ടേസ്റ്റുള്ള ഒരു മുട്ടക്കറിയാണ്. നല്ലൊരു അടിപൊളി മുട്ടക്കറി. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റിലെ എളുപ്പത്തിനുണ്ടാക്കാവുന്ന മുട്ടക്കറി നമുക്ക് നാളേരം ഒന്നും അരയ്ക്കേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പോയിട്ട് നല്ല ടേസ്റ്റി മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇവിടെ ഒരു 3 മുട്ട ഞാൻ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മസാലയ്ക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനൊരു 4 വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ പെരിഞ്ജീരകമാണ് എടുത്ത് വെച്ചേക്കുന്നത്. 2 ടീസ്പൂണോളം നമ്മൾ മല്ലിയാണ് എടുത്ത് വെച്ചേക്കുന്നത്, മുഴുവൻ മല്ലി. 1 ഏലക്കായ, 1 കഷ്ണം പട്ട, 1 5-6 കുരുമുളക്, 1-2 കരയാമ്പൂ. ഇത്രയും നമ്മൾ മസാലയ്ക്ക് വേണ്ടി എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. ആദ്യം നമുക്കതൊന്ന് പൊടിക്കാം. അപ്പോൾ നമുക്ക് ഈ മസാല ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ വറക്കണമൊന്നുമില്ല, പച്ചക്കന്നെ പൊളിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ പെരിഞ്ജീരകവും മല്ലി ഏലക്കായും പട്ടയും കരയാമ്പൂ എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തു. നമുക്കൊന്ന് പൊടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ മസാല പൊടിച്ചു കൊണ്ടുന്നു. തുറന്നു നോക്കാം നമുക്ക്. ആ ഒരു വിധം നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് ആദ്യം മസാല പൊടിച്ച് വെക്കുക. ചീഞ്ചട്ടിയിൽ നമ്മൾ 1-2 ടേബിൾ സ്പൂണോളം റീഫൈൻഡ് ഓയിൽ ചൂടാക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ 1 ഉള്ളി, ഒരു വലിയ ഉള്ളി കേട്ടോ, അത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് 1 കഷ്ണം ഇഞ്ചി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ ആദ്യം. എന്നിട്ട് 1 കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇഞ്ചി ചതച്ച് ഇട്ട് കൊടുത്തു. അതും ഉള്ളിയുടെ കൂടെ തന്നെ വഴട്ടുക. ഇനി നമുക്ക് 6-7 എന്താ പറയുക വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഇതില്ല, വെളുത്തുള്ളി ഇഞ്ചിയുടെ പേസ്റ്റ് ഇളച്ച് അതിട്ട് കൊടുത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴട്ടുക ഉള്ളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ. ഇനി നമുക്ക് അതിലേക്ക് 2 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് വഴട്ടി കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം കേട്ടോ. കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് വഴട്ടി കൊടുക്കാം. ഉള്ളി ഒരുപാട് ബ്രൗൺ ഒന്നും ആവണ്ട, ഒരു ചെറിയ കളർ വ്യത്യാസം വന്നാൽ മതി. ഒരുപാട് ഗോൾഡൻ ബ്രൗൺ ഒന്നും ആവേണ്ട ആവശ്യമില്ല. നമ്മൾ നന്നായിട്ട് വഴട്ടി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് തക്കാളിയാണ്. ഇപ്പോൾ ഉള്ളിയുടെ നിറമൊക്കെ മാറി കണ്ടോ, ചെറുതായിട്ട് നിറമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് വഴട്ടി കൊടുക്കുക. നമുക്ക് തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർക്കാം. അപ്പോൾ വേണ്ടത്ര ഉപ്പ് ചേർത്തോളൂ ഈ സമയത്ത് തന്നെ. അപ്പോൾ 1 ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴട്ടുക. ഇപ്പോൾ തക്കാളിയൊക്കെ ഉടയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു നിറം വന്നാൽ മതി കേട്ടോ. ഈ സമയത്ത് നമുക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക. നമുക്ക് നന്നായിട്ട് വഴട്ടാം. മഞ്ഞപ്പൊടിയുടെ ആ ഒരു മണമൊക്കെ പോകണ്ടേ, അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് വഴട്ടി കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ മിക്സിയിൽ പൊടിച്ച് വെച്ചില്ലേ, ആ മസാല നമ്മൾ പച്ചയ്ക്ക് പൊടിച്ചതാണല്ലോ. ഇനി നമുക്ക് ആ മസാലയൊന്ന് ഈ സമയത്ത് നമുക്ക് നന്നായിട്ട് വറുക്കണം. നന്നായിട്ട് വറുക്കണം. നല്ലൊരു മണം വരുന്നവരെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം മസാലയുടെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നല്ലോണം മൂത്തുണ്ട് മസാല. ഇനി നമുക്ക് അതിലേക്ക് 1/2 ടീസ്പൂണോളം ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. അത് ഓപ്ഷനിലാണ്, നിറം വേണമെങ്കിലും അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ വാറ്റൽ മുളക് ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് 1¼ ഗ്ലാസ് എന്ന് വെച്ചാൽ നമുക്കൊരു കുറുകി വരണമല്ലോ നമ്മുടെ ഗ്രേവി, അതിന് വേണ്ടിയിട്ട് ഞാൻ 1¼ ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അത് തിളച്ച് കുറുകട്ടെ. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. 5 മുതൽ 7 മിനിറ്റോളം അടച്ച് വയ്ക്കുക, തീ താത്തി വയ്ക്കുക. അപ്പോൾ നമ്മുടെ കറി നമുക്ക് തുറന്ന് നോക്കാം. നമ്മളൊരു 6-7 മിനിറ്റ് ആയിട്ടോ അടച്ച് വെച്ചിട്ട്. അപ്പോൾ നല്ലോണം തിളച്ച് നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ ആ പെരിഞ്ജീരകത്തിൻ്റെയൊക്കെ, മല്ലിയുടെയും പെരിഞ്ജീരകത്തിൻ്റെയൊക്കെ നല്ല മണം ഉണ്ടല്ലോ, അത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ഞാനിവിടെ ഒന്ന് നെടുക കീറി വെച്ചിട്ടുണ്ട് കേട്ടോ, പുഴുങ്ങിയിട്ട് പകുതിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഓരോന്നായിട്ട് ഈ മുട്ടക്കറിയിൽ നിരത്തി കൊടുക്കാം. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് അറിയൂ, ഈ മുട്ടയുടെ കഷ്ണങ്ങളൊന്നും മറിച്ചിട്ട് കൊടുക്കാം. മസാല ഒന്നും ഉള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. ഒന്ന് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഗ്രേവിയൊക്കെ നല്ലോണം ഉള്ളിൽ നല്ല ഉപ്പും മുളകൊക്കെ നല്ലോണം പിടിച്ചോളും. അപ്പോൾ എല്ലാ മുട്ട കഷ്ണങ്ങളും നമുക്ക് ആദ്യം ഒന്ന് മറിച്ചിടാം. അപ്പോൾ നമ്മൾ എല്ലാ മുട്ട കഷ്ണങ്ങളും മറിച്ചിട്ട് കൊടുത്തു. ഇനി ഇങ്ങനെ ഇരുന്നിട്ട് കുറച്ച് നേരം, 1-5 മിനിറ്റോളം ഇങ്ങനെ ഇരുന്ന് നല്ലോണം തിളച്ച് ആ മസാല അതിലൊന്ന് പിടിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ
മുട്ടക്കറി നന്നായിട്ട് തിളച്ചു. നല്ലോണം മസാലയൊക്കെ മുട്ടയിൽ പിടിച്ച് കാണും. ഇനി നമുക്ക് ഈ മുട്ട കഷ്ണങ്ങളൊക്കെ ഒന്ന് മറിച്ചിടാം, ഇങ്ങോട്ട് തിരിച്ചിടാം. ഇനി നല്ലോണം ഒന്നും കൂടി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് മുട്ട വാങ്ങിയെടുക്കാം. മുട്ടക്കറി ഇപ്പോൾ കണ്ടില്ലേ നല്ല നിറം വന്നു, ഗ്രേവിക്ക് നല്ല തിക്നെസ് വന്നു. ഇനി നമുക്ക് സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം. ഇത്ര മതി, എന്നുവെച്ചാൽ നല്ലോണം ഉപ്പും മുളകൊക്കെ നല്ലോണം മുട്ടയിൽ പിടിച്ചു. ഇനി നമുക്ക് അധികം നേരം ഇനി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറി തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല ഈസി ആയിട്ടുള്ള മുട്ടക്കറിയാണ്, നല്ല ടേസ്റ്റുമാണ്, കുറച്ച് സ്പൈസിയുമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും തോന്നുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. അപ്പോൾ ഒരു പുതിയ ഡിഷായിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. താങ്ക് യു.